Okay, we'll start our class by discussing about the last class quiz, structures and union, based on structure and union. So this was the first question. Okay, am I audible? Then clear or no? Are you going to say? Okay, fine. அப்ப நம்ம ஃபர்ஸ்ட் question என்ன പറയുന്നത് it was to test your understanding about a structure as well as a unit. Okay, so in this we have struct. Okay, inside that we have a variable short s of 5. Inside the structure itself we have a union float y long z. We have created an object of union u, and we have created an object of union, sorry, of struct t. The structure defined cheyidittunde adinagathu members edekkana s of 5, or array of 5 variables ana having a data type of short, and union data type having float as well as long, rendu variable. Appa union ne ore variable u nammal define cheyidikkuana object. Structure is defined. Assuming that short is having 2 bytes, float is having 4 bytes, and long is having 8 bytes. Okay. Aba memory requirement for variable t. Okay. So we have t is nothing but the element of structure. Structure no object. Aba e structure na total memory t എന്നുള്ള വേരിയബിൾ ഡിഫൈൻ ചെയ്യാനായിട്ട് വേണ്ടി വരും. ഓക്കെ, അത് ആദ്യം ക്ലിയർ ചെയ്യാം. അപ്പൊ സ്ട്രക്ചറിന്റെ അകത്ത് എന്തൊക്കെയുണ്ട്? വി ഹാവ് ഡേറ്റ ഷോർട്ട് 5, ഷോർട്ട് എസ് ഓഫ് 5. അപ്പൊ ഷോർട്ട് എന്ന് പറഞ്ഞ ഒരു ഡേറ്റ ടൈപ്പ്, ഓക്കെ, ഷോർട്ട് ഇൻറ് ആണ് അത് ഉദ്ദേശിക്കുന്നത്. ഷോർട്ട് എന്നുള്ള പറഞ്ഞ ഡേറ്റ ടൈപ്പിന് 2 ബൈറ്റ്സ് ഓഫ് മെമ്മറി ആണ് നമ്മൾ അലോക്കേറ്റ് ചെയ്തേക്കുന്നതെന്ന് പറയുന്നു. ഓക്കെ, 2 ബൈറ്റ് ഓഫ് മെമ്മറി. സോ ദിസ് ഇസ് ആൻ അറേ ഓഫ് 5. അപ്പൊ 5 എലിമെന്റ് ഉണ്ട്. അപ്പം 5 × 2, 10 ബൈറ്റ്സ് ഓഫ് മെമ്മറി ഈ ഒരു അറേക്ക് വേണ്ടി വേണം. അടുത്ത യൂണിയൻ. യൂണിയന്റെ കേസ് നമ്മൾ പറഞ്ഞപ്പോൾ എന്താണ് യൂണിയൻ എന്ന് പറഞ്ഞാൽ, ഇതിൽ ഏറ്റവും കൂടുതൽ മെമ്മറി ഏതാ വേണ്ടത് അതായിരിക്കും ഇതിൽ സേവ് ചെയ്യുന്നത് അല്ലേ. എന്നിട്ട് ആ പല വേരിയബിൾസിന്റെ ആ മെമ്മറി ലൊക്കേഷനിൽ നമുക്ക് അതിന്റെ വാല്യൂ സേവ് ചെയ്യാം. അതാണ് യൂണിയൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇൻസൈഡ് ദിസ് യൂണിയൻ വി ഹാവ് 2 എലിമെന്റ്സ്, ദാറ്റ് ഈസ് ഫ്ലോട്ട് വൈ ആസ് വെൽ ആസ് ലോങ് ഇസ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഡേറ്റ വേണ്ടത് ഏതിനാണ്? നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, വി ഹാവ് 4 ബൈറ്റ്സ് ഫോർ ഫ്ലോട്ട് ആസ് വെൽ ആസ് 8 ബൈറ്റ് ഫോർ ലോങ്. സോ യൂണിയൻ വിൽ ഹാവ് എ ടോട്ടൽ ഓഫ് 8 ബൈറ്റ്സ്. സോ യൂണിയൻ വിൽ ഹാവ് എ ടോട്ടൽ ഓഫ് 8 ബൈറ്റ്സ്. സോ യു എന്നുള്ള വേരിയബിളിന് വേണ്ടി കമ്പൈലർ 8 ബൈറ്റ് മെമ്മറി അലോക്കേറ്റ് ചെയ്യും. എന്നിട്ട് ടി എന്ന് പറഞ്ഞ വേരിയബിളിന് വേണ്ടി കമ്പൈലർ 8 + 5 × 2. So total 18 bytes of memory will be allocated. Okay, so question number 1 in answer is 18 bytes. I hope everyone is clear. Similarly, question number 2 ilote varuvaanengil ivada nammal use edikkunna oru size of ennu parna oru operator undu. Okay, size of operator ennu parayunnathu aa data type inde size ethra byte memory aanu adu allocate edikkunna adu aa value aayirikkum size of operator return cheyyunnathu. So basically in union, in this question we have 3 variables, int x, char array of 8, int y. Okay, another void main print the size of union test. Upon what will be the size of this union? I have an integer having 4 bytes, character having 1 byte for each character. So total of 8 character array, 8 byte of memory for character, another 4 byte of memory for integer. Appo ee union de memory size ethra irikkum parayunnathu 8 byte of memory aanu union ennu parayunna oru test inu vendi vendathu. Appo printf percentage size of union test ennu parnjal test ennulla union de size ethra aanu, it is 8 byte. Okay, I hope this is clear to you, the difference between union and structure. Adu parayan thane veendum വേറെ ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ പറഞ്ഞേക്കുന്നത്. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യനിൽ വി ഹാവ് യൂണിയൻ ടെസ്റ്റ് ഇൻ എക്സ്, ക്യാർ അറേ ഓഫ് 4, ഇൻ വൈ. ഓക്കെ,
in union when we discussed, we told that only one variable can be saved, either an integer, a character or integer in this case. Okay, appo a memory location la edengilo ore value mathra save cheyan pattathulla at a time, at a given time. Okay, so here nammal union test t test inde union nalla ore union inde t ennulla object create you t dot x equal to 0. Okay, I can save the value of x as 0. Now I am giving t dot array of 1 character yan g aitana ezhudunu print f percentages t dot arr. Okay, appo idinna answer engane irikkum arengil nu parayo, what will be the answer? Garbage value followed by g aayirikkum, garbage value followed by g followed by more garbage value aayirikkum, nothing is printed aayirikkum, adu g aayirikkum. Arkengil nu parayo idha ellara answer cheyda 100 100 mark kitti aalkaraanu. Endana idan answer, someone please respond. Aarum parayilla? Hello, am I audible to you? Hello. Yes sir. Okay, so yes, someone please respond idan answer endara ningal ezhudiya. Nothing is printed sir. Nothing is printed. എന്തുകൊണ്ടാണ്? സി ഈ 0 എന്ന് പറയുന്നത് ഇൻറ്റിജർ വാല്യൂ ആണ് അല്ലേ. സോ നമ്മുടെ ക്യാരക്ടർ അറേയുടെ ഫസ്റ്റ് എലിമെൻറ്റ് അറേ ഓഫ് 0, അതിൽ 0 ഓൾറെഡി ഉണ്ട്. അതായത് 0 എന്ന് പറയുന്നത് സ്ലാഷ് 0 നൾ ക്യാരക്ടർ ആണ് അതിലുള്ളത്. 0 ഇൻറ്റിജർ 0-ന്റെ കറസ്പോണ്ടിങ് സ്ട്രിംഗ് വാല്യൂ എന്ന് പറയുന്നത് നൾ ക്യാരക്ടർ സ്ലാഷ് 0 ആണ്. സോ അറേ ഓഫ് 0-യിൽ സ്ലാഷ് 0 ഓൾറെഡി ഉണ്ട്. അറേ ഓഫ് 1-ൽ വി ഹാവ് ജി. So when we are using printf and percentage s, nammal parneyittund oru string inde last character define cheyanaitana nammal null character use cheyana slash. Appa aa point vare maatrame ee oru idu print cheyidullu. So basically this will print nothing because of statement array of 0 is slash 0. Okay, slash 0 ennu parayana nammal integer il already 0 nammal save cheyidund nammal array of 1 ആ എലിമെന്റ് മാത്രമാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. ഓൾറെഡി 0 അതിൽ സേവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഫസ്റ്റ് എലിമെന്റ് അറേ ഓഫ് 0 എന്ന് പറയുന്നത് ബിക്കോസ് ഓഫ് ദിസ് 0 ഇറ്റ് വിൽ ബി സ്ലാഷ് 0. ആൻഡ് വെൻ പെർസെൻറ്റേജ് എസ് ഇസ് യൂസ് ടു പ്രിന്റ് ദിസ് സ്ലാഷ് 0 വിൽ ബി പ്രിന്റഡ്, ദാറ്റ് മീൻസ് നത്തിങ് ഇസ് പ്രിന്റഡ്. ഐ ഹോപ്പ് ദിസ് ക്വസ്റ്റ്യൻ ഇസ് ക്ലിയർ. കമ്മിങ് ടു ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വി ഹാവ് എ സ്ട്രക്ചർ ടെസ്റ്റ് ഇൻസൈഡ് ദാറ്റ് ക്യാരക്ടർ എസ് ടി ആർ ഓഫ് 20 void main. അതിനെ നമ്മൾ രണ്ട് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യണം, എസ് ടി 1 എസ് ടി 2. സ്ട്രിംഗ് കോപ്പി എസ് ടി ആർ 1 സോറി എസ് ടി 1 ഡോട്ട് എസ് ടി ആർ ഹലോ വേൾഡ്. ഹലോ വേൾഡ് നമ്മൾ എസ് ടി ആർ എസ് ടി 1 ഡോട്ട് എസ് ടി ആറിൽ കോപ്പി ചെയ്തു. എസ് ടി 2 ഈക്വൽ ടു എസ് ടി 1, എസ് ടി 2 എന്നുള്ള ഒബ്ജക്റ്റിൽ നമ്മൾ എസ് ടി 1 കോപ്പി ചെയ്തു. ഈ ഒരു അസൈൻമെൻറ്റ് നടക്കുമ്പോൾ ഈ സ്ട്രക്ചറിനകത്തുള്ള എല്ലാ വാല്യൂസും ഈ ഒരു ഒബ്ജക്റ്റിൽ ട്രാൻസ്ഫർ ആയി വരും. ഓക്കെ, എസ് ടി ആർ 1 ഡോട്ട് എസ് ടി ആർ ഓഫ് 0 ഈക്വൽ ടു എസ്. എന്നിട്ട് നമ്മൾ കോപ്പി ചെയ്ത് കഴിഞ്ഞിട്ടാണ് എസ് ടി 1 ഡോട്ട് എസ് ടി ആർ ഓഫ് 0 ഈക്വൽ ടു എസ് എന്ന് പറയാം. പ്രിന്റ് എഫ് എസ് ടി 2 ഡോട്ട് എസ് ടി ആർ, ഇതിൻ്റെ ഔട്ട്പുട്ട് എന്താണ്? ഹലോ വേൾഡ് വരത്തില്ല, ഇറ്റ് വിൽ ബി ഹലോ വേൾഡ്. കാരണം എസ് ടി 1 ഡോട്ട് എസ് ടി ആറിൽ നമ്മൾ ഹലോ വേൾഡ് കോപ്പി ചെയ്തു, ദാറ്റ് ഈസ് കോപ്പി ടു എസ് ടി 2. അത് കഴിഞ്ഞിട്ടാണ് എസ് ടി 1 നമ്മൾ ചേഞ്ച് വരുത്തിയത്. എന്നിട്ട് നമ്മൾ പ്രിന്റ് ചെയ്യുന്നത് എസ് ടി 2 ആണ്. എസ് ടി 1 പ്രിന്റ് ചെയ്ത ഹലോ വേൾഡ് എന്ന് പറഞ്ഞു വരും, എസ് ടി 1 പ്രിന്റ് ചെയ്ത ഹലോ വേൾഡ് എന്ന് വരും. ഓക്കെ, കമ്മിങ് ടു ദ ഫിഫ്ത് ക്വസ്റ്റ്യൻ. ഫിഫ്ത് ക്വസ്റ്റ്യനിൽ നമ്മൾ ഒരു പുതിയ തരം സ്ട്രക്ചർ അസൈൻമെന്റ് ഓപ്പറേറ്റർ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ബേസിക്കലി ഒരു സ്ട്രക്ചറിൻ്റെ അകത്ത് 3 എലിമെൻറ്റ് എക്സ് വൈ സെഡ് എന്നുള്ള 3 എലിമെൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? സ്ട്രക്ട് പോയിന്റ് പി 1 ഡിഫൈൻ ചെയ്യും, ദെൻ വിൽ ഹാവ് പി 1 ഡോട്ട് എക്സ് ഈക്വൽ ടു 0, പി 1 ഡോട്ട് വൈ ഈക്വൽ ടു സെഡ്, പി 1 ഡോട്ട് വൈ ഈക്വൽ ടു 0 ആൻഡ് പി 1 ഡോട്ട് എക്സ് ഈക്വൽ ടു 2. വി ക്യാൻ ഓൾസോ അസൈൻ ദ വാല്യൂ ഇൻ ദിസ് ഫോർമാറ്റ്. ഓക്കെ, സോ സ്ട്രക്ട് പോയിന്റ് പി 1 ഈക്വൽ ടു കർലി ബ്രേസ് ഓപ്പൺ ചെയ്തിട്ട് ഡോട്ട് വൈ, ഡോട്ട് വൈ എന്ന് വെച്ചാൽ പി 1 ഡോട്ട് വൈ ഈക്വൽ ടു 0.
dot z എന്ന് പറഞ്ഞാൽ p1 dot z equal to 1 dot x എന്ന് പറഞ്ഞാൽ p1 dot x equal to 2 and then we are printing p1 dot x p1 dot y p1 dot z so what will be the value of p1 dot x 2 p1 dot y 0 and p1 dot z is 1 so this is 2 0 and 1 coming to the next one ഒരു സ്ട്രക്ചർ ഡിഫൈൻ ചെയ്തു സ്ട്രക്ട് നോഡ് ഇൻസൈഡ് വി ഹാവ് ടു വേരിയബിൾസ് ഇൻ ഐ ആസ് വെൽ ആസ് ഫ്ലോട്ട് ജെ സോ ഐ എം ക്രിയേറ്റിംഗ് ആൻ ഒബ്ജക്ട് ഓഫ് ദ സ്ട്രക്ചർ ദാറ്റ് ഈസ് എ പോയിന്റ് ഓക്കെ ഒബ്ജക്ട് ഈസ് ആൻ അറേ ബട്ട് ഇറ്റ് ഈസ് ഓൾസോ പോയിന്റ് അപ്പൊ എസ് എന്ന് വെച്ചാൽ എന്താണ് എസ് എന്ന് വെച്ചാൽ ഇറ്റ് ഈസ് ആൻ അറേ ഈച്ച് എലിമെന്റ് ഓഫ് വിച്ച് ഈസ് എ പോയിന്റ് ടു എ സ്ട്രക്ചർ ഓഫ് ടൈപ്പ് ഇതാണ് അതിന്റെ ആൻസർ അപ്പൊ എസ് എന്ന് പറയുന്നത് ഒരു അറയാണ് ആ അറയുടെ ഓരോ എലിമെന്റും ഒരു പോയിന്റ് ആണ് ആൻഡ് ദാറ്റ് പോയിന്റ് പോയിന്റ്സ് ടു ദ സ്ട്രക്ചർ ഓഫ് ദിസ് ടൈപ്പ് ഓഫ് ഓഫ് ദിസ് ഓക്കെ ഓഫ് നോഡ് ഓക്കെ നോഡ് എന്ന് പറഞ്ഞ സ്ട്രക്ചറിലേക്ക് പോയിന്റ് ചെയ്യുന്ന ഒരു പോയിന്റർ അറയാണ് എസ് അപ്പൊ ഇറ്റ് ഈസ് ആൻ അറേ ഈച്ച് എലിമെന്റ് ഓഫ് വിച്ച് ഈസ് എ പോയിന്റ് ടു എ സ്ട്രക്ചർ ഓഫ് ടൈപ്പ് നോഡ് And finally, coming to the last question, we have to predict the output of the following. Okay. Now, this is structure test. We have a structure. Inside that, we have two variables, int x and char y. We have created an object known as test. Okay. So, in void main, we have test dot x equal to 10, test dot y equal to a. Printf percentage d, test dot x percentage c, test dot y app is an answer and there again we'll have 10 and a okay so this is the answer of your quiz that was given last week okay idile arkele endengil doubt undo sir last question structure name object name ore name aagamatto adu prashnam onnilla അങ്ങനെ ആ സ്ട്രക്ചർ നെയും ഒബ്ജക്റ്റ് നെയും ഒരേപോലെ ആണെങ്കിലും ഇതിപ്പോ നമുക്ക് വേണമെങ്കിൽ റൺ ചെയ്ത് നോക്കാം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് വരുവാണെങ്കിൽ നമുക്ക് റൺ ചെയ്ത് നോക്കാം ഇത് കമ്പൈൽ ചെയ്ത് നോക്കാം നമുക്ക് കമ്പൈലേഷൻ എറർ ഒന്നുമില്ല അല്ല 10 ആൻഡ് എ വിൽ ബി പ്രിന്റഡ് സി ഇവിടെ ഒരേ സ്ട്രക്ചറിന്റെ പേരും ഒബ്ജക്റ്റിന്റെ നെയിമും സെയിം ആയതുകൊണ്ട് ആക്ച്വലി നമ്മൾ ഇവിടെയാണ് നമ്മൾ ഇവിടെ സ്ട്രക്ട് കീവേഡ് ടെസ്റ്റ് സ്പേസ് ടി വൺ ഇതാണല്ലോ സാധാരണ നമ്മൾ ഒരു ഒബ്ജക്റ്റ് ഡിഫൈൻ ചെയ്യുന്നത് ഒന്നെങ്കിൽ ഇങ്ങനെയും ഡിഫൈൻ ചെയ്യാം അല്ലെങ്കിൽ ഇവിടെയും ഡിഫൈൻ ചെയ്യാം ഇത് രണ്ടിനും പേര് സെയിം ആയാലും പ്രശ്നമൊന്നുമില്ല ഓക്കെ ബോത്ത് ക്യാൻ ബി കൺസിഡർ സോ ദിസ് ഈസ് ഓൾ അബൌട്ട് യുവർ സ്ട്രക്ചർ ആസ് വെൽ ആസ് യൂണിയൻ ഐ ഹോപ്പ് ഇറ്റ് ഈസ് ക്ലിയർ സ്ട്രക്ചർ എന്താ എവിടെ യൂസ് ചെയ്യുന്നത് യൂണിയൻ എവിടെ യൂസ് ചെയ്യുന്നത് വാട്ട് ഇസ് ദ ബേസിക് ഡിഫറൻസ് ബിറ്റ്വീൻ യുവർ സ്ട്രക്ചർ ആസ് വെൽ ആസ് യൂണിയൻ ഓക്കെ ഇത് ക്ലിയർ ആയ സ്ട്രക്ചർ ആൻഡ് യൂണിയൻ ടോപ്പിക് So third question will doubt on that. Third question doubt on that. One second. Third question. Yes. ഇവിടെ ഡൗട്ട് എന്ന് പറഞ്ഞാൽ സി നമ്മൾ ടി ഡോട്ട് എക്സ് ഈക്വൽ ടു സീറോ എന്ന് പറഞ്ഞാൽ ഈ ടെസ്റ്റ് എന്നുള്ള വേരിയബിളിന് നമ്മൾ കമ്പൈലർ 4 ബൈറ്റ് ഓഫ് മെമ്മറി ഇൻറ്റീജർ സേവ് ചെയ്യാനായിട്ട് 4 ആണ് ക്യാരക്ടർ സേവ് ചെയ്യാനായിട്ട് 4 ആണ് ഇൻറ്റു വൈ ഓക്കെ ഇൻറ്റീജർ സേവ് ചെയ്യാനും 4 ആണ് സോ ഈ ടെസ്റ്റ് എന്നുള്ള വേരിയബിൾ സേവ് ചെയ്യാനായിട്ട് കമ്പൈലർ 4 ബൈറ്റ് ഓഫ് മെമ്മറിയാണ് അലോക്കേറ്റ് ചെയ്യുന്നത് അത് ഫസ്റ്റ് പോയിന്റ് ക്ലിയർ ആക്കാം ഓക്കെ ഇനി ടി ഡോട്ട് എക്സ് ഈക്വൾ ടു സീറോ എന്ന് പറഞ്ഞാൽ ഈ 4 ബൈറ്റിന്റെ മെമ്മറി ലൊക്കേഷനിൽ 4 ബൈറ്റ് എന്ന് വെച്ചാൽ എത്ര ബിറ്റ് ആണെന്നറിയാം ഒരു ബൈറ്റ് എന്ന് വെച്ചാൽ 8 ബിറ്റ് 4 ബൈറ്റ് എന്ന് പറയുന്നത് 32 ബിറ്റ്സ് ആണ്
ഈ 32 ബിറ്റ്സിന്റെയും വാല്യൂ എന്ന് പറയുന്നത് 00000000. ദിസ് ഇസ് ഹൗ ഇറ്റ് ഇസ് സ്റ്റോർഡ് ഇൻ ദ മെമ്മറി ലൊക്കേഷൻ. ഓക്കെ, 32 ബിറ്റിൽ 32 സീറോ ആയിട്ടാണ് നമ്മളിപ്പോ എക്സ് ഈക്വൽ ടു പി ഡോട്ട് എക്സ് ഈക്വൽ ടു സീറോ എന്ന് പറഞ്ഞ് സേവ് ചെയ്താൽ എവറിഥിങ് വിൽ ബി സീറോ. അത് ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഓക്കെ, ഇനി ടി ഡോട്ട് അറേ ഓഫ് 1 ഈക്വൽ ടു ജി. അപ്പൊ ടി ഡോട്ട് അറേ ഓഫ് സീറോയിൽ ഓൾറെഡി സേവ് ആയിട്ടുള്ള 000 ഒരു ബൈറ്റ് എന്ന് വെച്ചാൽ 8 ബിറ്റ് ആണ്. അപ്പൊ 8 ബിറ്റ് സീറോ ഉണ്ട്. അടുത്ത അറേ ഓഫ് 1 സേവ് ചെയ്യാൻ ജിയുടെ കറസ്പോണ്ടിങ് നമ്മൾ ഒരു ബൈനറി വാല്യൂ എടുത്തിട്ട് ആ വാല്യൂ ആയിരിക്കും അടുത്ത 8 ബിറ്റിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? കമ്പ്യൂട്ടറിലെ എല്ലാം ബിറ്റ് ആണ്, 1 and 0 ആയിട്ടാണ് സേവ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ടി ഡോട്ട് അറേ ഓഫ് സീറോയിൽ ഓൾറെഡി സേവ് ചെയ്ത 0 കിടപ്പുണ്ട്, നമ്മൾ അത് ചേഞ്ച് ചെയ്യുന്നത്. നമ്മൾ ആകെ ആ മെമ്മറി ലൊക്കേഷനിൽ ടി ഡോട്ട് അറേ ഓഫ് 1 മാത്രമാണ് നമ്മൾ ജി എന്നുള്ളത് സേവ് ചെയ്തേക്കുന്നത്. ഇത് ക്ലിയർ ആയോ ഈ സ്റ്റെപ്പ്? ഓക്കെ, ഇനി ടി ഡോട്ട് അറേ ഓഫ് 0 എന്ന് പറയുന്നത് ആദ്യത്തെ 8 ബിറ്റ് ആണ്. അവിടെ ഇപ്പോഴും 00000 ആണ്, 80 ആണ്. ഓക്കെ, 80 കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് /0 അല്ലെങ്കിൽ നൾ ക്യാരക്ടർ ആണ്. ഓക്കെ, സോ യുവർ ടി ഡോട്ട് എ ആർ ആർ ഓഫ് 0 വാല്യൂ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് എ നൾ ക്യാരക്ടർ ആ /0, 80 ആണ് ഉള്ളത് അത്. അപ്പൊ നമ്മളിവിടെ പെർസെൻറ്റേജ് എസ് ടി ഡോട്ട് എ ആർ ആർ എന്ന് പറയുന്നത് ആ ക്യാരക്ടർ വരെ ഫുള്ള് പ്രിന്റ് ചെയ്യും അപ് ടിൽ ദ കമ്പൈലർ സീസ് /0. സിൻസ് യുവർ ഫസ്റ്റ് ക്യാരക്ടർ ഇറ്റ് സെൽഫ് ഇസ് എ /0 ഓർ ദ നൾ ക്യാരക്ടർ, ഒന്നും പ്രിന്റ് ചെയ്യാനില്ല, സ്ട്രിങ് അവിടെ തീരുവാണ്, അതുകൊണ്ട് നത്തിങ് വിൽ ബി പ്രിന്റ്. ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ, ഒരു ഗാർബേജ് വാല്യൂ വന്ന് ജി വന്ന് വീണ്ടും ഒരു ഗാർബേജ് വാല്യൂ വന്ന്. നമ്മളിവിടെ 0 കൊടുത്തുകൊണ്ട് മാത്രമാണ് നത്തിങ് ഈസ് പ്രിന്റഡ് വരുന്നത്. ഓക്കെ, ഈ പ്രോഗ്രാമിൽ ടി ഡോട്ട് ആർ ആർ ഓഫ് 2 ലും /0 ബാക്കിയെല്ലാം സീറോ ആയിരിക്കും, കാരണം നമ്മൾ ഇൻറ്റീജർ വാല്യൂ 0 ആയിട്ടാണ് ഇട്ടേക്കുന്നത്. ഇൻറ്റീജർ വാല്യൂ സേവ് ചെയ്യുന്നത് നമ്മള് ഇത് ഒരു ബൈറ്റ് ആണ്. ഓക്കെ, ഇതേപോലെ see this is how our memory location 4 byte memory location le int x equal to 0 ennu parayunnathu ee value aanu nammal avade memory location le poi save aavunu 0 1 mathrame illu alle appo adutha step endanu veendum aa union le 4 byte array undu. okay, appo ore array ore character save cheyan ore byte venam, adutha character save cheyan adutha byte venam, adutha character save cheyan adutha byte, angane veendum byte undu. അതിന് നമ്മൾ ഈ ഫസ്റ്റ് എ ആർ ആർ ഓഫ് 1 മാത്രമാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. ജിന് കറസ്പോണ്ടിങ് ആയിട്ട് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ബൈനറി നമ്പർ വരും. ഓക്കെ, ഇത് തന്നെ ആണോന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ ജി എന്ന് പറഞ്ഞ് സേവ് ചെയ്താൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു ബൈനറി വാല്യൂ ആ മെമ്മറി ലൊക്കേഷനിൽ പോയി അപ്പെൻഡ് ചെയ്യും. ബാക്കി ഒന്നിലും നമ്മൾ ചേഞ്ച് വരുത്തിയിട്ടില്ല, അത് അതേപോലെ കിടക്കുവാണ്. ഓക്കെ, അപ്പൊ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത് /0 ആണ്. ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളത് ജി ആണ്. ബാക്കി ഇതിന് കറസ്പോണ്ടിങ് /0, ഇതിന് കറസ്പോണ്ടിങ് /0. അപ്പൊ ഇനി നമ്മൾ പ്രിന്റ് ചെയ്യാൻ നോക്കിയാൽ ആദ്യം /0 വരും, അപ്പൊ അവിടെ പെർസെൻറ്റേജ് എസ് പ്രിന്റിങ് സ്റ്റോപ്പ് ചെയ്യും, കാരണം ദിസ് ഇസ് ദ എൻഡ് ഓഫ് ദ സ്ട്രിംഗ്. ഓക്കെ, അതുകൊണ്ട് വേറെ ഒന്നും പ്രിന്റ് ആവത്തില്ല. ഐ ഹോപ് ഐ ആം ക്ലിയർ നൗ. ക്ലിയർ ആയോ? ഓക്കെ, ബാക്കി എല്ലാവർക്കും ക്ലിയർ ആയോ ഈ ഫുൾ ക്വസ്റ്റ്യൻസ്? ക്ലിയർ ആയോ? വേറെ ആരെങ്കിലും ഒന്ന് റെസ്പോണ്ട് ചെയ്തേ? യെസ് സർ. ഓക്കെ, യെസ് സർ. ഫൈൻ ഫൈൻ. ഓക്കെ, ഇനി
നിങ്ങൾക്ക് ഒരു ടോപ്പിക്ക് നിങ്ങളെ ക്ലാസ്മേറ്റ്സ് പറഞ്ഞത് ഞാൻ പഠിപ്പിക്കാൻ വിട്ടുപോയ ഒരു ടോപ്പിക്കാണ്, നമ്മുടെ ഓപ്പറേറ്റേഴ്സിൽ. അതിനെ നോട്ട് ചെയ്യാൻ പക്ഷേ തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓപ്പറേറ്റേഴ്സിൽ ബിറ്റ് വൈസ് ഓപ്പറേറ്റേഴ്സ് പഠിപ്പിക്കാൻ വിട്ടുപോയതാണ് ഞാൻ. ആ പഠിപ്പിക്കാൻ വിട്ടുപോയെന്ന് വെച്ചാൽ നിങ്ങളെ ആദ്യം ബൈനറി ഡിജിറ്റ്സിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അത് പറയാമെന്നൊക്കെ വിചാരിച്ച് പിന്നെ അങ്ങ് നമ്മുടെ ക്ലാസ് അങ്ങ് പോയി. ഞാൻ അതിനെ അത് ഓർത്തില്ല. അപ്പോൾ ഈ ഒരു ടോപ്പിക്കും കൂടെ ഒന്ന് പഠിപ്പിക്കണമെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സ് എന്നോട് കഴിഞ്ഞ ക്ലാസ് ഡിസ്കഷനിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അതും കൂടെ പറയാം. പിന്നെ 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 നമുക്ക് പഠിക്കാനുള്ളത് ഫയൽസ് ആൻഡ് ഇതാണുള്ളത്, എന്താ ഫയൽസ്. അപ്പോൾ ഫയൽസ് എന്നുള്ള ടോപ്പിക് മാത്രം അതും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് ടോപ്പിക്, സി പ്രോഗ്രാമിങ്ങിൻ്റെ ടോപ്പിക് കംപ്ലീറ്റ് ആയിട്ട് തീരും. ഓക്കെ. അപ്പം ബിറ്റ് വൈസ് ഓപ്പറേറ്റർ പഠിക്കുന്നതിന് മുമ്പ് ആദ്യമേ ഒരു ബിറ്റ് എന്താണെന്ന് നിങ്ങൾ അറിയണം. ബിറ്റ് എന്താണ്? നമ്മുടെ മെമ്മറി പഠിപ്പിച്ചപ്പോൾ, ഓക്കെ, മെമ്മറി വെൻ വി ടോക്ക് അബൌട്ട് ദ ഡിഫറെൻറ്റ് മെമ്മറീസ് വി ടോക്ക് ദാറ്റ് ബിറ്റ് ഇസ് എ ഫസ്റ്റ് യൂണിറ്റ് ഓഫ് എ ഓഫ് ദിസ് ബൈനറി, അല്ലേ? ബിറ്റ് എന്ന് പറയുന്നത് ബൈനറി ഡിജിറ്റിനെ ഷോർട്ട് ആയിട്ട് നമ്മൾ വിളിക്കുന്നത് ബിറ്റ്. ഒരു സീറോ അല്ലെങ്കിൽ വൺ ആണ്. എട്ട് ബിറ്റ് ചേരുന്നതാണ് ഒരു ബൈറ്റ്. ഓക്കെ, വൺ ബൈറ്റ് ഇസ് നത്തിങ് ബിറ്റ് എ കോമ്പിനേഷൻ ഓഫ് എയ്റ്റ് ബിറ്റ്സ്. ഒരു നിബിൾ ഞാൻ പറഞ്ഞതാണ് ക്ലാസ്സിൽ ആയി തിങ്ക്, അല്ലേ? നാല് ബിറ്റ് ചേരുന്നതാണ് ഒരു നിബിൾ. 1024 ബൈറ്റ് ചേരുന്നതാണ് ഒരു കിലോ ബൈറ്റ്. ഓക്കെ ഓക്കെ, 10 മിനിറ്റ് മാത്രമേ നമുക്ക് മീറ്റിംഗ് ബാക്കിയുള്ളൂ. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. സോ ബിറ്റ് വൈസ് ഓപ്പറേഷൻ ഇസ് നത്തിങ് ബട്ട് ഇറ്റ് പെർഫോംസ് ബിറ്റ് ടു ബിറ്റ് ഓപ്പറേഷൻ. ഓക്കെ, നമ്മളിപ്പോ ഇവിടെ ഇതിപ്പോ ഓരോ ബിറ്റ് കണ്ടില്ലേ, സീറോ സീറോ, അങ്ങനെ ബിറ്റ് ബൈ ബിറ്റ് ഓപ്പറേഷൻ ആണ് നമ്മളിപ്പം ചെയ്യുന്നത്. ഓക്കെ, സോ ഇവിടെ ഹാഷ് ഇൻക്ലൂഡ്, ഓക്കെ, ശരിയായ ഡാറ്റ ഓൾറെഡി ഉണ്ട്. വോയിഡ് മെയിൻ int a equal to 10, int b equal to k5. ഇത് സേവ് ചെയ്താൽ എ എന്നുള്ള വാല്യൂ, ഓക്കെ, വി ഹാവ് എ എന്നുള്ള വാല്യൂല് ടെന്നിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ബൈനറി വാല്യൂ ആണ് സേവ് ആവുന്നത്. സോ ദാറ്റ് ഇസ് 1010. ഓക്കെ, സോ ദിസ് ഇസ് ദ വാല്യൂ ദാറ്റ് വിൽ ബി സേവ്ഡ് ഇൻ ദ ലൊക്കേഷൻ ഹാവിങ് എ. ബി ഈക്വൽ ടു 5 എന്ന് പറഞ്ഞാൽ ഇതാണ് ആ മെമ്മറി ലൊക്കേഷനിൽ സേവ് ചെയ്യുന്നത്. അപ്പം ബിറ്റ് വൈസ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എയിലും ബിയിലും നമ്മൾ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്യുന്നത് ഈ ഓരോ ബിറ്റ് തമ്മിലാണ് ഓപ്പറേഷൻ നടക്കുന്നത്. ഈ സീറോയും ഈ വണ്ണും തമ്മിൽ, ഈ വണ്ണും ഈ സീറോയും തമ്മിൽ, ഈ സീറോയും ഈ വണ്ണും തമ്മിൽ, അങ്ങനെ എയുടെയും ബിയുടെയും ബിറ്റുകൾ തമ്മിലുള്ള ഒരു ഓപ്പറേഷനാണ് ബിറ്റ് വൈസ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ കമ്മിങ് ബാക്ക് ഹിയർ, അപ്പം എയും ബിയും തമ്മിലുള്ള ഓരോ ബിറ്റ്, സീറോയും വണ്ണും തമ്മിലുള്ള ബിറ്റ് ബൈ ബിറ്റ് ഓപ്പറേഷനാണ് നമ്മൾ ബിറ്റ് വൈസ് ഓപ്പറേഷൻ എന്ന് പറയുന്നത്. സോ ബേസിക്കലി വി ഹാവ് 3 ടൈപ്സ്, വി ഹാവ് ദ ആൻഡ് ഓപ്പറേഷൻ, ദ ഓർ ഓപ്പറേഷൻ ആൻഡ് ദ എക്സോർ ഓപ്പറേഷൻ. ഇത് പ്ലസ് ടുവിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് പഠിച്ച ആൾക്കാർ, ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് പഠിച്ച ആൾക്കാർക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവും. അല്ലാത്തവർ ശ്രദ്ധിച്ച് കേൾക്കണം. ഇതല്ലെങ്കിൽ അടുത്ത സെമിസ്റ്റർ നിങ്ങൾ ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് പഠിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിക്കും. And endana or endana. So basically P and Q, say let us assume that they are two different bits. Rendu bitinte pala combination aanu nammal ezhuthiyirikkunnu, 00 01 11 and 10. Okay, these are the different input combinations ennu venengil namukku parayam. 0 and 0, 0 and 1, P0 and Q0 aagumbo P0 Q1, P1 Q1 and P1 and Q0. Appa AND operator, P ആൻഡ് Q എന്ന് പറയുന്നത് നമുക്ക് ഡിജിറ്റൽ ഇലക്ട്രോണിക്സിലെ ആൻഡ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞ സംഭവം. സോ ആൻഡ് ഓപ്പറേറ്റർ ഇസ് നത്തിങ് ബട്ട് ദ ഔട്ട്പുട്ട് ഓഫ് ദിസ് ആൻഡ് ഓപ്പറേറ്റർ വിൽ ബി 1 ഇഫ്
and only if both P and Q are 1. Basically, P and Q output is 1 only when both P and Q, adana orkanda, P yum Q yum, random ore pole high, allengi 0, allengi 1 anangil. Okay. Namla onengi high or low, allengi 1 or 0 aitanum sadharana namla assume edu. Appam both P and Q 1 anangil mathramane and operator 1 an therunnathu. Baki P and Q baki ellathinum 0 aayirikkum. Okay. P or Q ennu parayan or operator cheyyunnu vachale it will give the value of 1 when either P or Q, I'm stressing here or Q. Onnengil P allengil Q 1 avana case ilellam nammada output P or Q inde output 1 aayirikkum. Okay. P or Q inde output 1 aayirikkum. Onnengil P allengil Q 1 anengil. Okay. Pinne ullathu exclusive or aanu allengil X or ennu parayum. X or allengil exclusive or ennu parayna or operator cheyyunnennu vachale odd number of ones, okay, p o q o thammil odd number of ones anengil mathramana idinte output high aavunnu adha out input same anengil output zero aayirikkum input thammil endengil difference undengi output high aayirikkum appo ee exclusive or ennu parayna namukku kore selthu higher semesters use ചെയ്യാനായിട്ട് വരും നമ്മുടെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു മേജർ പാർട്ട് ആയിട്ടാണ് ഈ വരുന്നത് എറർ ഡിറ്റക്ട് ചെയ്യാനായിട്ടൊക്കെ എക്സ്ക്ലൂസീവ് ഓർ എന്ന് പറയുന്ന ഒരു ഓപ്പറേറ്റർ ഓക്കെ അപ്പോൾ ഇതാണ് ബിറ്റ് വൈസ് ഓപ്പറേറ്റേഴ്സ് വി ഹാവ് യുവർ ആൻഡ് ഓപ്പറേറ്റർ ദാറ്റ് പെർഫോംസ് ലോജിക്കൽ ആൻഡ് ഓപ്പറേഷൻ ഇതിനെ ലോജിക്കൽ ഓപ്പറേഷൻസ് എന്നും പറയും ഓക്കെ ദ ഓർ ഓപ്പറേറ്റർ ദാറ്റ് പെർഫോംസ് യുവർ ബിറ്റ് വൈസ് ലോജിക്കൽ ഓർ ഓപ്പറേഷൻ and the xor that performs your bit wise xor operation okay appo idana rendu example vanthannikunnu avaru a16 b13 anengil a de b de value thannittunde a and b de value idayirikkum okay 0 and 0 0 0 and 0 0 1 and 1 1 1 and 1 1 1 and 0 0 1 and 0 0 appo adana a and b de output idu a or b de output okay adhe pole ivade ullathu ഈ ഒരു നെഗേഷൻ ഓപ്പറേഷൻ ആണ് ഓക്കെ നെഗേഷൻ എന്ന് പറയുന്നത് കോംപ്ലിമെന്റ് ഓപ്പറേറ്റർ എന്ന് നമ്മൾ പറയും അപ്പൊ എ വാല്യൂ എന്താണെങ്കിലും അതിനെ കോംപ്ലിമെന്റ് ചെയ്യും ഇതിനെ എ കോംപ്ലിമെന്റ് എന്നാണ് നമുക്ക് വിളിക്കാൻ പറ്റും സോ വാട്ട് എവർ ദ വാല്യൂ ഓഫ് എ ഇസ് ഇറ്റ് വിൽ ബി കോംപ്ലിമെന്റഡ് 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 എന്ന് പറഞ്ഞാൽ ഉള്ള സീറോ എല്ലാം 1 ആണ് 1 എല്ലാം 0 ആണ് ഓക്കെ ഈ ലെക്ചർ കഴിഞ്ഞിട്ട് ഈ PDF ഒന്ന് വായിച്ച് നോക്കിയാൽ മതി അപ്പൊ ഇത്രയാണ് and operators um or operators um namukku padikkanulla bit wise okay pinne paranja parayan vittu poya or operator size of operator aanu adu nammal ippan kandu size of or structure inde idile size of a structure type it will return appo or data type a ennu parayan integer data type aanengil size of a ennu parayunnathu adinte value 4 aayittu adu return cheyyum okay appo idana njan parayan vittu poya karyam operators ne അതേപോലെ ഓപ്പറേറ്റർ പ്രസിഡൻസ് ഉണ്ട് ഓപ്പറേറ്റർ പ്രസിഡൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്താ പറയുന്ന അതിൻ്റെ ഒരു ലെവൽ ഓക്കെ നമ്മുടെ കമ്പൈലർ റെക്കഗ്നൈസ് ചെയ്യുന്ന ലെവലാണ് ഈ ഓപ്പറേറ്റർ പ്രസിഡൻസ് എന്ന് പറയുന്നത് ഏത് ഓപ്പറേറ്ററിനാണ് ഏറ്റവും പ്രിഫറൻസ് ഓപ്പറേറ്ററിൽ ഉള്ളത് അപ്പോൾ ആദ്യമേ പോസ്റ്റ്ഫിക്സ് ഓപ്പറേറ്റേഴ്സും ഈ പറഞ്ഞ സ്ക്വയർ ബ്രാക്കറ്റ്സിനൊക്കെയാണ് ഫസ്റ്റ് പ്രിഫറൻസ് ഉള്ളത് പ്ലസ് പ്ലസ് മൈനസ് മൈനസ് പിന്നെ യൂണറി ഓപ്പറേറ്റർ പിന്നെ ആൻഡ് ഈ ഓർ പ്ലസ് മൈനസ് അങ്ങനത്തെ യൂണറി ഓപ്പറേറ്റർ സൈസ് ഓഫ് പിന്നെ വരുന്നത് മൾട്ടിപ്ലിക്കേറ്റീവ് ഓപ്പറേറ്റർ ഇതിനെല്ലാം ഒരേ പ്രിഫറൻസ് ആണ് പിന്നെ അഡിറ്റീവ് ഷിഫ്റ്റ് അപ്പോൾ ഈ ഒരു PDF നിങ്ങൾ നോക്കിയാൽ മതി നിങ്ങളുടെ ലിൻവേസിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൽ ഇതിൻ്റെ ഓപ്പറേറ്ററിൻ്റെ ആ ഒരു പ്രിസിഡൻസ് തന്നിട്ടുണ്ട് ഏത് ലെവലിലാണ് നമ്മുടെ കമ്പൈലർ ഓരോ ഓപ്പറേറ്ററിനെ നോക്കി കാണുന്നത് ഓക്കെ അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ ഓപ്പറേറ്റേഴ്സിനെ കുറിച്ച് പറയാനുള്ളത് പിന്നെ ഞാൻ വിട്ടുപോയ ഒരു ടോപ്പിക്ക് നമ്മൾ ഡേറ്റ ടൈപ്പ് പഠിപ്പിച്ചപ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഷോർട്ട് ഇൻറ്റ് ഇൻറ്റ് ഫ്ലോട്ട് ക്യാര് ഇതെല്ലാം നമ്മുടെ ഡിഫോൾട്ട് ഡേറ്റ ടൈപ്സ് ആണെന്ന് ഞാൻ പറഞ്ഞു അതിൻ്റെ കൂടെ നമ്മൾ ഷോർട്ടും ലോങ്ങും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നു പറഞ്ഞു
അപ്പൊ അതിന്റെ ഫോർമാറ്റ് സ്പെസിഫയർ ഒക്കെ ഞാൻ ഒന്ന് പറയാൻ വിട്ടുപോയതാണ്. സോ ബേസിക്കലി ഇൻറ്റീജർ എന്ന് പറയുന്നത് 4 byte ആണ്. നമ്മൾ പെർസെൻറ്റേജ് ഡി ആണ് ഡേറ്റ സ്പെസിഫയർ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അൺസൈൻഡ് ഇൻറ്റ് എന്ന് പറയുന്നത് ഈ ഇൻറ്റീജറിൽ 4 byte നെഗറ്റീവും പോസിറ്റീവും രണ്ട് വാല്യൂസും നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റും. വെൻ വി യൂസ് ദ കീവേർഡ് ഓഫ് അൺസൈൻഡ് ബിഫോർ ദിസ് ഇൻറ്റ്, നമുക്ക് 4 byte മെമ്മറി തന്നെയാണ് ഉള്ളത്, പക്ഷെ നമുക്ക് പോസിറ്റീവ് വാല്യൂസ് മാത്രമാണ് അതിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അൺസൈൻഡ് ആൻഡ് അതിന്റെ ഡേറ്റ സ്പെസിഫയർ അല്ലെങ്കിൽ ഫോർമാറ്റ് സ്പെസിഫയർ പെർസെൻറ്റേജ് യു ആണ്. അതേപോലെ ഷോർട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് പെർസെൻറ്റേജ് എച്ച് വെച്ചാണ് അതിന് ഡേറ്റ സ്പെസിഫയർ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ല മെമ്മറി കുറയ്ക്കാനായിട്ട് 4 byte പകരം 2 byte മെമ്മറി യൂസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഷോർട്ട് ഇൻറ്റ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ റേഞ്ച്. അതേപോലെ അതിൻ്റെ അൺസൈൻഡ് ഷോർട്ട് ഇൻറ്റും ഈ ഒരു വാല്യൂ ആണ്, അതിനെ പെർസെൻറ്റേജ് എച്ച് യു എന്ന് പറഞ്ഞ് വിളിക്കും. ദെൻ വി ഹാവ് ലോങ് ഇൻറ്റ് പെർസെൻറ്റേജ് എൽ, പിന്നെ അൺസൈൻഡ് ആണെങ്കിൽ പെർസെൻറ്റേജ് എൽ യു, ലോങ് ലോങ് ആണെങ്കിൽ പെർസെൻറ്റേജ് എൽ എൽ ഡി, ലോങ് ലോങ് അൺസൈൻഡ് ലോങ് ലോങ് ആണെങ്കിൽ പെർസെൻറ്റേജ് എൽ എൽ യു ആണ്. ഓക്കെ, അപ്പോൾ ഇനി 1 minute മാത്രമേ ബാക്കിയുള്ളൂ. സോ ഇന്നത്തെ ക്ലാസ് എന്തായാലും ഇവിടെ അവസാനിപ്പിക്കാം നമുക്ക്. ഓക്കെ, ഇതിൽ ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം. ഈ ഒരു ഡോക്യുമെൻറ്റ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തുതരാം, ബാക്കിയെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് ഡേറ്റ ടൈപ്സ്, അതിൻ്റെ റേഞ്ചും അതിൻ്റെ ഫോർമാറ്റ് സ്പെസിഫയറും ഈ ഒരു ഡോക്യുമെൻ്റ് ഫയലും ഞാൻ സേവ് ചെയ്തുതരാം. ആൻഡ് നെക്സ്റ്റ് ക്ലാസ് വിൽ ഡീൽ വിത്ത് ഫയൽസ്. ഓക്കെ, ഐ ഹോപ്പ് എവ്രി വൺ ഇസ് ക്ലിയർ നൗ. ക്ലിയർ ആണോ? Yes, sir. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.